2024 അവസാനത്തോടെ ബർമിംഗ്ഹാം ഇൻഡസ്ട്രിയൽ ലാംഗ്വേജ് ട്രെയിനിംഗ് സർവീസസിലെ 3 മുൻ സഹപ്രവർത്തകർ 40 വർഷത്തിനിടെ ആദ്യമായി അവരുടെ പഴയ ജോലിസ്ഥലത്ത് വീണ്ടും ഒന്നിച്ചു. മുമ്പ് ഹാൻഡ്സ്വർത്ത് ടെക്നിക്കൽ കോളേജ് എന്നറിയപ്പെട്ടിരുന്ന ഈ സ്ഥലം ഇപ്പോൾ സൗത്തേൺ സിറ്റി കോളേജ് ബർമിംഗ്ഹാമിന്റെ ഭാഗമാണ്. 1980കളിൽ 3 പേരും അവരുടെ ഔദ്യോഗിക ജീവിതം ആരംഭിക്കുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. मेरा नाम सरदूल ढेसी है। मेरी माँ बोली पंजाबी हैगी आ। मैं बर्मिंघम इंडस्ट्रियल लैंग्वेज ट्रेनिंग सर्विसेज वास्ते 1979 तो लग के 1986 तक काम किया सीगा। मैं दिसंबर 1984 ਵਿੱਚ ਇੱਥੋਂ जॉब मूव कर ਲਈ। ਉਸ ਤੋਂ ਬਾਅਦ मैं 2-3 ਕਾਲਜਾਂ 'ਚ काम किया। फिर मैं एडल्ट लर्निंग इंस्पेक्टर बन गया। मैं हूँ गॉर्डन वेल्स और मुझे थोड़ी हिंदी आती है। वैसे ही मेरी मातृ ज़बान अंग्रेज़ी है और मुझे ഗാലിക് भी आती है। മൂവരും തങ്ങളുടെ ഔദ്യോഗിക ജീവിതത്തെക്കുറിച്ചുള്ള ആദ്യകാല ഓർമ്മകൾ പരസ്പരം പങ്കിട്ടു. You guys were like the first tranche Yes. of folk getting involved in English for speakers of other languages. Yes. But with bilingual skills brought to that. Yes. 1980കളിൽ പോലും ബർമിംഗ്ഹാം ഒരു ബഹുസംസ്കാര ബഹുഭാഷാ നഗരമായിരുന്നു. പ്രത്യേകിച്ചും സ്പാർക്ക് ബ്രൂക്ക്, ഹാൻഡ്സ്വർത്ത് പോലുള്ള പ്രദേശങ്ങളിൽ നിങ്ങൾക്ക് ഏഷ്യൻ ഭക്ഷണം കഴിച്ച ഐറിഷ് പബ്ബുകളിലെ മദ്യം നുകർന്ന് ജമൈക്കൻ സംഗീതം ആസ്വദിച്ച് ആനന്ദിക്കാൻ കഴിയും. എന്നിരുന്നാലും ഈ അന്തർ സാംസ്കാരിക സമ്പർക്കത്തിന്റെ തലം അക്കാലത്ത് ഇംഗ്ലണ്ടിൽ താരതമ്യേന പുതുമയുള്ളതായിരുന്നു. മാത്രമല്ല പലപ്പോഴും തീവ്രമായ രാഷ്ട്രീയ ചർച്ചകൾക്കും ഇത് വിഷയമായിരുന്നു. ഈ സാമൂഹിക പശ്ചാത്തലത്തിലാണ് ILT സേവനം പ്രവർത്തിക്കാൻ ഉദ്ദേശിച്ചിരുന്നത്. അവരുടെ പഴയ ഓഫീസ് പരിശോധിക്കുമ്പോൾ മുമ്പ് ഏറ്റെടുത്ത ചില പ്രോജക്റ്റുകളെ കുറിച്ച് ടീമിന് ഓർമ്മ വരുന്നു. Bridget was there. Tracer, Bridget and myself. Yeah. And I came on staff somewhere here. You were there. You came over here. Fifth one. This Yeah. the rack. Magazine rack over there. Wow. ഇംഗ്ലണ്ടിൽ ഉടനീളമുള്ള നഗരങ്ങളിലെ സമാനമായ ടീമുകളുടെ ഒരു ശൃംഖലയുടെ ഭാഗമായിരുന്നു ബർമിംഗ്ഹാം ILT. പ്രാദേശിക പ്രസക്തിയുള്ള അധ്യാപന മാധ്യമങ്ങളും സാമഗ്രികളും നിർമ്മിക്കുന്നതിനും പ്രദേശത്തെ ഫാക്ടറികളിൽ ജോലി ചെയ്യുന്നവരെ പോലെ മറ്റു ഭാഷകൾ സംസാരിക്കുന്നവർക്ക് ജോലിസ്ഥലങ്ങളിൽ ഇംഗ്ലീഷ് ഭാഷാ പരിശീലനം നൽകുന്നതിനുമാണ് ഈ ടീമുകൾ തുടക്കത്തിൽ സ്ഥാപിതമായത്. കേന്ദ്ര സർക്കാരിൽ നിന്ന് ഈ ശൃംഖലയ്ക്ക് ധനസഹായം ലഭിച്ചു. 1980കളുടെ തുടക്കത്തിൽ ബർമിംഗ്ഹാം ILT ടീമിൽ ഏകദേശം 6 മുതൽ 8 വരെ മുഴുവൻ സമയ ജീവനക്കാരുണ്ടായിരുന്നു. നഗരത്തിലെ വൈവിധ്യമാർന്ന സമൂഹങ്ങളുടെ ജീവിതത്തിൽ നല്ല രീതിയിലുള്ള മാറ്റമുണ്ടാക്കാൻ വിലയേറിയ സേവനം നൽകുക എന്നതായിരുന്നു അവരുടെ ദൗത്യം. ബിസിനസ് വിജയത്തിന് തൊഴിൽ സ്ഥലത്തെ ഫലപ്രദമായ ആശയവിനിമയം നിർണായകമാണെന്ന് തൊഴിലുടമകൾ തിരിച്ചറിഞ്ഞു. എന്നാൽ യഥാർത്ഥ ജീവിതത്തിലെ ഭാഷാ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യുന്നത് ഈ സേവനം ഇംഗ്ലീഷ് ഭാഷാ പഠനത്തിനപ്പുറം സ്വകാര്യ പൊതുമേഖലകളിലെ തൊഴിലുടമകൾക്കും നാഷണൽ ഹെൽത്ത് സർവീസ് പോലുള്ള സേവനദാതാക്കൾക്കും പരിശീലനവും ഉപദേശവും നൽകുന്നതിലേക്കും വളരെ വേഗത്തിൽ നീങ്ങാൻ കാരണമായി. തുടക്കത്തിൽ ഈ പ്രവർത്തനം വിവിധ സംസ്കാരങ്ങളുമായുള്ള ആശയവിനിമയത്തിനാണ് ഊന്നൽ നൽകിയിരുന്നത്. എന്നാൽ താമസിയാതെ തുല്യ അവസരങ്ങളിലും വംശീയ വിരുദ്ധതയിലും പരിശീലനം നൽകിക്കൊണ്ട് അസമത്വങ്ങളെ സജീവമായി അഭിസംബോധന ചെയ്യുന്നതിലേക്ക് ഇത് വേഗത്തിൽ വികസിച്ചു. ചിലപ്പോഴൊക്കെ സംശയാലുക്കളോ ശത്രുതാപരമായ നിലപാടുകൾ പുലർത്തുന്നവരോ ആയ പ്രേക്ഷകർക്ക് മുന്നിൽ സ്ഥാപനപരമായ വംശീയത പോലുള്ള ആശയങ്ങൾ അവതരിപ്പിക്കുന്നത് വെല്ലുവിളി നിറഞ്ഞതായിരുന്നു. സ്റ്റീഫൻ ലോറൻസിന്റെ വംശീയ കൊലപാതകം വാർത്തകളിൽ ഇടം നേടുന്നതിന് കുറച്ചു വർഷങ്ങൾക്ക് മുമ്പാണിത്. തുടർന്നുള്ള മാക്ഫെർസൺ റിപ്പോർട്ട് ഒടുവിൽ ഈ വിഷയങ്ങളെ കൂടുതൽ തുറന്ന പൊതുചർച്ചയിലേക്ക് കൊണ്ടുവന്നു. അതേസമയം ബർമിംഗ്ഹാം ILT സേവനദാതാക്കൾക്ക് ഭാഷാ അവബോധ പരിശീലനം നൽകുന്നതിലൂടെ അതിന്റെ ഭാഷാ താൽപ്പര്യങ്ങൾ നിലനിർത്തുകയും വികസിപ്പിക്കുകയും ചെയ്തു. കൂടാതെ അത് ഇസോൾ അധ്യാപനവും തുടർന്നു. മാതൃഭാഷാ പരിപാലനം എന്ന വിഷയം കൂടുതൽ ശ്രദ്ധ ആകർഷിക്കാൻ തുടങ്ങിയ സമയമായിരുന്നു ഇത്. ഇംഗ്ലീഷിനൊപ്പം മറ്റ് കമ്മ്യൂണിറ്റി ഭാഷകളിലുമുള്ള വർദ്ധിച്ചുവരുന്ന താൽപ്പര്യം പ്രതിഫലിപ്പിക്കുന്നതിനായി മുതിർന്നവർക്ക് ഇംഗ്ലീഷ് പഠിപ്പിക്കുന്നതിനുള്ള ദേശീയ സംഘടനയായ നറ്റെസ്ല അതിന്റെ പേര് നറ്റെക്ല എന്ന് മാറ്റി. കേന്ദ്ര ധനസഹായം അവസാനിപ്പിച്ചതിനെ തുടർന്ന് ബർമിംഗ്ഹാം ILT ടീമിനെ
ഒടുവിൽ കോളേജിന്റെ സ്റ്റാഫിലേക്ക് സംയോജിപ്പിച്ചു. എന്നിരുന്നാലും ഈ പരിവർത്തനത്തിന് മുമ്പ് ടീം അംഗങ്ങൾ നൂതന BBC TV പരമ്പരയായ ഹിന്ദി ഉറുദു ബോൽചാലിൽ സഹകരിച്ചു. Anita, and gold. ഒരു ദക്ഷിണേന്ത്യൻ ഭാഷ പഠിപ്പിക്കാനുള്ള BBC-യുടെ ആദ്യ ശ്രമമാണിത്. മുഴുവൻ പരമ്പരയും UK-യിൽ ചിത്രീകരിച്ചത് പ്രാദേശിക പ്രവാസി സമൂഹങ്ങളുടെ പങ്കാളിത്തത്തോടെയാണ്. BBC Education. The reason is I want to learn Urdu because I have a lot of Asian friends who can speak the language and it'd be nice to communicate with them. ഹിന്ദി ഉറുദു ബോൽചാൽ ക്ലബ് എന്ന നോട്ടീസ് പ്രദർശിപ്പിച്ചുകൊണ്ട് പഠിതാക്കളെ പ്രാദേശിക കമ്മ്യൂണിറ്റി സെന്ററുകൾ സന്ദർശിക്കാൻ പ്രോത്സാഹിപ്പിക്കുന്ന നൂതന ആശയം ഈ സംരംഭത്തിന് കൂടുതൽ കരുത്ത് പകർന്നു. ഈ കേന്ദ്രങ്ങളിൽ പഠിതാക്കൾക്ക് TV ഷോയിൽ നിന്ന് പഠിച്ച കാര്യങ്ങൾ യഥാർത്ഥ ജീവിത സാഹചര്യങ്ങളിൽ പ്രായോഗികമാക്കാൻ കഴിയും. मैं भी ठीक हूँ। और आप कैसी हैं? ठीक हो? ഈ ആമുഖ ചിത്രത്തിന് പുറമെ വിവിധ ഭാഷകളിലായി റെക്കോർഡ് ചെയ്ത അഭിമുഖങ്ങളുടെയും സംഭാഷണങ്ങളുടെയും ഒരു പരമ്പരയുണ്ട്. അവിടെ സഹപ്രവർത്തകർ ILTക്ക് ശേഷമുള്ള ജീവിതത്തെക്കുറിച്ചുള്ള അവരുടെ ചിന്തകളും ആ അനുഭവത്തിൽ നിന്ന് അവർ പഠിച്ച പാഠങ്ങളും പങ്കിടുന്നു. ആധുനിക വിവർത്തന ഉപകരണങ്ങൾ ഉള്ളതിനാൽ ഈ റെക്കോർഡിങ്ങുകൾ മറ്റ് പല ഭാഷകളിലും ലഭ്യമാണ്. അതേസമയം ഇന്നത്തെ ഐലൻഡ് വോയിസസ് പ്രോജക്റ്റ് ഹെബ്രൈറ്റ്സിലാണ് സ്ഥിതി ചെയ്യുന്നതെങ്കിലും 40 വർഷങ്ങൾക്ക് മുൻപ് ബർമിംഗ്ഹാമിൽ സ്ഥാപിച്ച സമ്പന്നമായ അടിത്തറയിലാണ് അതിന്റെ ഉത്ഭവമെന്ന് കൃത്യമായി കണ്ടെത്താൻ കഴിയും. കാലം കടന്നു പോകുമ്പോൾ മാറ്റങ്ങൾ സംഭവിക്കും. വരും തലമുറകൾ കാലാതീതമായ ചോദ്യങ്ങൾക്ക് അവരുടേതായ പരിഹാരങ്ങൾ കണ്ടെത്തുകയും ചെയ്യും. മുന്നോട്ടുള്ള പാതയിൽ നമ്മുടെ സമ്പന്നമായ ബഹുഭാഷാ പൈതൃകം എങ്ങനെ മികച്ച രീതിയിൽ സംരക്ഷിക്കാമെന്നും പങ്കിടാമെന്നും പരമാവധി പ്രയോജനപ്പെടുത്താമെന്നുമുള്ള അന്വേഷണം നമുക്ക് തുടരാം. Well, I'm a supervisor here. The most of my staff are Asians. Hard for me to communicate with them. So whenever time I go to the class and can learn something, then it's more easier to communicate with them and we can understand each other more. Well, none of them know yet. So I think it's going to be a big shock to them when they say, I can speak Urdu. Yeah, but it's nice. So I enjoy it, man. Smudgy.